ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഹണി ബി വ്ളോഗ്സ്. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയൊരു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നെൻ്റെ തറവാട്ടിലാണ് ഞാനിപ്പോൾ ഇവിടെയുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ വരൂ. ഇതാണ് നമ്മുടെ ചക്ക. കണ്ടോ, കുറേ പൂത്തിട്ടുണ്ട്. ഇത് മൂത്ത് വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കുറേ ചക്കയൊക്കെ കിട്ടി. ഇത് കൂഴച്ചക്കയാണ്. ഇതാണ് തേനീച്ചക്ക് കൊടുക്കുന്ന പൂവ്. കണ്ടോ, ഇത് വലിയ മരമാണ്. നിറച്ചും പൂവ് ഉണ്ടായതാണ്, പക്ഷെ എല്ലാം ഉണങ്ങി. ഇപ്പോഴത്തെ വെയിലെല്ലാം ഉണങ്ങിപ്പോയതാണ്. അപ്പോൾ ഗൈസ്, ഇതുണ്ട് ഒരു കുഞ്ഞാല വേര് ഇടുന്നിപ്പുണ്ട്. വലുതായിട്ടൊന്നുമില്ലേ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ റോസ. കണ്ടില്ലേ, പൂവൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടായി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു റംബൂട്ടാൻ്റെ മരമുണ്ട്. റംബൂട്ടാൻ്റെ പൂവുണ്ട്. പിന്നെ ഇവിടെ ഒരു മത്തനുണ്ട്. ഇതാണ് മുളക്. ഇവിടെ ഒരു ചീനി നിപ്പുണ്ട്. മുളകെല്ലാം ചീനിയും പറിച്ചതാണ് കേട്ടോ. ചീനിയുടെ മുളകെല്ലാം പറിച്ചതാണ്. ഇതുണ്ടോ, ഇവിടെ ഒരു പയർ നിപ്പുണ്ട്. കുഞ്ഞി പയറാണ്. അതിൻ്റെ ഇവിടെ ഏതോ ഒരു ചെരുന്നിപ്പുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. ഇതാ ഇവിടെയുണ്ട് പയർ. ഇവിടെയുണ്ട് ചീനി. ഇതോ ഇവിടെയൊക്കെ നിറച്ചും പയറുകൾ ഉണ്ടോ. ഇതാണ് മത്തങ്ങയുടെ മരം. ഇവിടെ ഒരു വലിയ മത്തങ്ങ ഉണ്ടായിരുന്നു. ആ മത്തങ്ങ നമ്മൾ പറിച്ചിട്ടുണ്ട് ഇന്ന്. അപ്പോൾ നമുക്കത് കറി വെക്കുന്ന ഇതൊക്കെ ഒന്ന് പോയി നമുക്ക് നോക്കാം. ബാ, ഇതാണ് മത്തങ്ങ. കണ്ടോ, നമ്മൾ പറിച്ച മത്തങ്ങ ഇതേപോലെ പീസാക്കി എടുത്ത് ഇതിനകത്ത് ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മത്തയിലുണ്ടായ മത്തങ്ങ. മാങ്ങ കണ്ടോ, പറിച്ചപ്പോൾ ഒന്ന് താഴെ വീണപ്പോൾ ഇവിടെ ഒന്ന് പൊട്ടി ചെറുതായിട്ട്. പിന്നെ ഇത് അവിടെ ഒരു മാങ്ങ, കുറച്ചും കൂടി നോക്ക്. കണ്ടോ, ഇതാണ് നിറച്ച് മാങ്ങ ഇവിടെയുണ്ട്. കണ്ടോ, പക്ഷെ നമുക്ക് തോട്ടി വെച്ചിട്ട് പറിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭയങ്കര പൊക്കമാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ പശുക്കൾ. കണ്ടോ, ഇതിൻ്റെ പേര് അമ്മു. കണ്ടോ, എന്നെ കുറ്റം കിട്ടുന്നു. എഴുന്നേക്കാൻ വന്നപ്പോൾ എഴുന്നേറ്റതാണ്. ഇതിൻ്റെ പേരാണ് കറണ്ടി. കണ്ടോ, കുഞ്ഞു. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ സ്വന്തം പുതിയ തറവാട്. ഇതാണ് കേട്ടോ. കണ്ടോ, ഇതേ വരുന്നുണ്ട്. മിറ്റൊക്കെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. നല്ല രസമായിട്ടാണ് മിറ്റൊക്കെ കെട്ടി.